BLDC എയർ കണ്ടീഷണറും ഇൻവെർട്ടർ എയർ കണ്ടീഷണറും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ അനേകർക്കും ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചിന്തിക്കാം. ഒരു എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുന്നതിന് കംപ്രസർ ആവശ്യമാണ്, കംപ്രസറിന് മോട്ടർ ആവശ്യമാണ്. ഈ മോട്ടറിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് ഇൻവെർട്ടർ എ സിയും BLDC എ സിയും തമ്മിലുള്ള വ്യത്യാസം. ഒരു മോട്ടറിന് സാധാരണഗതിയിൽ അതിൻ്റെ റോട്ടറിലേക്ക് കറണ്ട് എത്തിക്കുന്നതിന് ബ്രഷ് ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു കാർബൺ ബ്രഷ് ആവശ്യമാണ്. ഈ ബ്രഷ് റോട്ടറുമായിട്ട് ഉരസുമ്പോൾ ഫ്രിക്ഷൻ ഉണ്ടാകുന്നു. കൂടുതൽ ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോൾ കൂടുതൽ എനർജി ആവശ്യമായി വരുന്നു. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അതായത് BLDC എയർ കണ്ടീഷണർ കാർബൺ ബ്രഷ് ഇല്ല, എന്നാൽ സാധാരണ ഇൻവെർട്ടർ എയർ കണ്ടീഷണർക്ക് കാർബൺ ബ്രഷുള്ള DC മോട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇവ എടുക്കുന്ന എനർജി എത്രമാത്രമെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു 1.5 ടൺ ഇൻവെർട്ടർ എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുന്നതിന് ആദ്യത്തെ 1-2 മണിക്കൂറിൽ ശരാശരി 1400 വാട്ട്സ് എടുക്കുന്നു. മുറി തണുത്തതിന് ശേഷം ശരാശരി 800 വാട്ട്സ് മതിയാകും. എന്നാൽ BLDC എയർ കണ്ടീഷനിൽ കംപ്രസറിൻ്റെ മോട്ടറിൽ ബ്രഷ് ഉണ്ടായിരിക്കില്ല. അതുമൂലം ഫ്രിക്ഷൻ കുറയുന്നു. ഇതിനാൽ കുറഞ്ഞ എനർജി മതിയാകും. ഇനി 1.5 ടൺ BLDC എയർ കണ്ടീഷൻ ആദ്യത്തെ 1-2 മണിക്കൂർ വർക്ക് ചെയ്യുന്നതിന് ശരാശരി 800 വാട്ട്സ് മതിയാവുകയുള്ളൂ. തുടർന്നുള്ള മണിക്കൂറുകളിൽ ശരാശരി 600 വാട്ട്സ് മതിയാകും. ഇനി ഒരു 7 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഇവ തമ്മിലെടുക്കുന്ന യൂണിറ്റുകളുടെ നോക്കാം. ഒരു 1.5 ടൺ ഇൻവെർട്ടർ AC 7 മണിക്കൂർ വർക്ക് ചെയ്യുന്നതിന് ശരാശരി 4.5 യൂണിറ്റ് വേണ്ടി വരുന്നു. എന്നാൽ BLDC എയർ കണ്ടീഷണർ ആണെങ്കിൽ 7 മണിക്കൂർ പ്രവർത്തിക്കുന്നതിന് 3 യൂണിറ്റ് മാത്രം മതിയാകും. ഇതാണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. രണ്ട് കാര്യങ്ങളുടെ വ്യത്യാസം മനസ്സിലായെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിശ്ചിത വാട്ട്സ് പറഞ്ഞെങ്കിൽ മാത്രമേ അവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയാണ് ഇവിടെ വാട്ട്സിൻ്റെ കണക്കുകൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ അളവുകൾ പറയുമ്പോൾ അതെല്ലായ്പ്പോഴും, അല്ലെങ്കിൽ നിശ്ചിത വാട്ട്സ് എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും കൃത്യമായിരിക്കില്ല. അതിന് പല കാരണങ്ങൾ കൊണ്ട് വ്യത്യാസമാകാം. മുറിയുടെ വലിപ്പം, അതിലുള്ള ആളുടെ എണ്ണം, കാലാവസ്ഥ, ഇൻസ്റ്റലേഷൻ മെത്തേഡ്, എയർ കണ്ടീഷൻ്റെ ഗുണനിലവാരം ഇവയനുസരിച്ച് അതിലെ യൂണിറ്റുകൾക്ക് വ്യത്യാസം വന്നേക്കാം. നമുക്ക് BLDCയുടെ ലാഭം അറിയുന്നതിന് എളുപ്പം മനസ്സിലാവുന്നൊരു സംഗതി, സാധാരണ BLDC ഫാൻ എത്രമാത്രം എനർജി എടുക്കുന്നെന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു സാധാരണ ഫാൻ ഫുൾ സ്പീഡിൽ ഇടുന്നതിന് ശരാശരി 60-65 വാട്ട്സ് എടുക്കുന്നു. എന്നാൽ ഒരു BLDC ഫാനാണെങ്കിൽ അതിന് 30 വാട്ട്സ് ശരാശരി മതിയാകും. ഇനി ഒരു സാധാരണ ഫാൻ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ 1-ലിടുമ്പോൾ ശരാശരി 25 വാട്ട്സ് എടുക്കുന്നു. എന്നാൽ ഒരു BLDC ഫാനാണെന്നുണ്ടെങ്കിൽ 1-ലിടുമ്പോൾ 5 വാട്ട്സ് മതിയാകും. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. നമുക്കിതിൻ്റെ രത്ന ചുരുക്കത്തിലേക്ക് നമുക്കൊന്ന് വരാം. ഇന്ന് സാധാരണഗതിയിൽ 3 തരം എയർ കണ്ടീഷണറുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ എയർ കണ്ടീഷൻ, ഇൻവെർട്ടർ എയർ കണ്ടീഷൻ, BLDC എയർ കണ്ടീഷണർ. മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എയർ കണ്ടീഷണറിൽ AC വൈദ്യുതിയാണ് അതിൻ്റെ മോട്ടറുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇൻവെർട്ടർ എയർ കണ്ടീഷണറുകളിൽ അതിൻ്റെ കംപ്രസറിൻ്റെ DC വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇൻവെർട്ടർ ACകളിൽ അതിന് ബ്രഷ് ഉണ്ടാകും. അതുമൂലം കൂടുതൽ ഊർജ്ജം വേണ്ടി വരുന്നു. ഇനി BLDC എയർ കണ്ടീഷണറുകളിൽ അതിൻ്റെ മോട്ടറുകളിൽ ബ്രഷ് ഉണ്ടാകുകയില്ല. ഇതുമൂലം ഏറ്റവും കുറഞ്ഞ എനർജി മതിയാവും. ഇപ്പോൾ നമുക്ക് ഇവ മൂന്നും തമ്മിൽ താരതമ്യം ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഏറ്റവും വൈദ്യുതി കുറച്ച് ഉപയോഗിക്കുന്നത് BLDC എയർ കണ്ടീഷണറുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത് സോളാർ ടെക് ട്രെയിനിങ് അക്കാദമിയിൽ നിന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള പരിശീലനം കൊടുക്കുന്നു. അതുപോലെ പൊതുജനങ്ങൾക്ക് എനർജി ഏറ്റവും കുറച്ച് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള നിർദ്ദേശങ്ങളും വീഡിയോകളും ലഭ്യമാക്കുന്നു. ഇത്രയും സമയം ഈ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു.